എന്നിലേക്ക് ആഴ്ന്നിറങ്ങണമേ. അങ്ങനെ ജീവിതകാലം മുഴുവൻ അങ്ങയെ പ്രതിഫലിപ്പിക്കുവാൻ ഞാൻ പ്രാപ്തയാകട്ടെ. എന്നെ ദൈവീകരിക്കണമേ. അപ്പോൾ എന്റെ ഓരോ പ്രവൃത്തിയും അതിസ്വാഭാവിക മൂല്യമുള്ളതായി തീരും. ആരെയും മാറ്റി നിർത്താതെ എല്ലാ ആത്മാക്കളെയും സ്നേഹിക്കുവാനും അവരോട് അനുകമ്പയോടും കാരുണ്യത്തോടും കൂടി വർത്തിക്കുവാനുമുള്ള കൃപ എനിക്ക് നൽകണമേ. ഓ എന്റെ ഈശോയേ, അങ്ങയുടെ ഓരോ വിശുദ്ധനും അങ്ങയുടെ ഏതെങ്കിലും ഒരു ഗുണം പ്രതിഫലിപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ കരുണാപൂരിതമായ അനുകമ്പാർദ്ധ ഹൃദയത്തെ പ്രതിഫലിപ്പിക്കാനാണ് അഭിലഷിക്കുന്നത്. അതിനെ മഹത്വപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓ ഈശോയേ, എന്റെ ഹൃദയത്തിലും ആത്മാവിലും അങ്ങേ കരുണയെ ഒരു മുദ്രയായി പതിപ്പിക്കണമേ. ഈ ലോക ജീവിതത്തിലും നിത്യജീവിതത്തിലും എന്റെ തനിമ ഇതായിരിക്കട്ടെ. അങ്ങേ കരുണയെ മഹത്വപ്പെടുത്തുക എന്നത് മാത്രമാണ് എന്റെ ദൗത്യം. ഓഗസ്റ്റ് 15, 1937. ഫാദർ ആൻഡ്രാഷന്റെ നിർദ്ദേശങ്ങൾ. ആത്മീയ ശുഷ്കതയുടെ സമയങ്ങളും തന്റെ നികൃഷ്ട അവസ്ഥയെക്കുറിച്ചുള്ള പൂർണമായ അവബോധവും ഒരാത്മാവിന് സ്വയമേവ എത്രയോ തുച്ഛമായി മാത്രമേ എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കുവാൻ ദൈവം അനുവദിക്കുന്ന അവസരങ്ങളാണ്. ദൈവവരപ്രസാദത്തെ നീ എത്രമാത്രം വിലമതിക്കണമെന്ന് അവ നിന്നെ പഠിപ്പിക്കും. രണ്ടാമതായി, സന്തോഷ സമയങ്ങളിൽ എന്ന പോലെ എല്ലാ ഭക്തി അഭ്യാസങ്ങളിലും കടമകളിലുമുള്ള വിശ്വസ്തത, എല്ലാ കാര്യങ്ങളിലും വിശ്വസ്തത. മൂന്നാമതായി, നിന്റെ പരിഗണനയിലുള്ള കാര്യങ്ങളിൽ ആർച്ച് ബിഷപ്പ് എൽ ബിഷിക്കോവ്സ്കിയെ പൂർണമായി അനുസരിക്കുക. സമയാസമയങ്ങളിൽ അദ്ദേഹത്തെ ഇക്കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക, എന്നാൽ പൂർണമായും സമാധാനത്തിലായിരിക്കുക. ചില സമയങ്ങളിൽ കൈപ്പേറിയ സത്യങ്ങൾ അനിവാര്യമാണ്. സംഭാഷണത്തിന്റെ അവസാനം മുമ്പെന്ന പോലെ ഈശോയുമായി ബന്ധപ്പെടുവാൻ അനുവദിക്കുമോ എന്ന് ഞാൻ അച്ഛനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഈശോ മിശിഹായോട് കൽപ്പിക്കുവാൻ എനിക്ക് സാധിക്കുകയില്ല, എന്നാൽ അവൻ തന്നെ നിന്നെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചാൽ ആ ആകർഷണത്തെ നീ അനുധാവനം ചെയ്യുക. എന്തൊക്കെയായാലും അവനോട് വലിയ ആദരവ് പ്രകടിപ്പിക്കണമെന്നുള്ളത് ഓർമ്മയിലിരിക്കണം. എന്തെന്നാൽ അവിടുന്ന് എപ്പോഴും മഹോന്നതനാണ്. ഈ കാര്യങ്ങളിലെല്ലാം ദൈവ തിരുമനസ് അന്വേഷിക്കുകയും അത് പൂർത്തീകരിക്കുവാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നീ സമാധാനപ്പെടുക. ദൈവത്തിന് ഒരിക്കലും തെറ്റ് സംഭവിക്കുകയില്ല. പ്രായശ്ചിത്തങ്ങളും സഹനങ്ങളും എങ്ങനെയാണ് നീ സ്വീകരിച്ചതെന്ന് അടുത്ത തവണ എനിക്ക് വിശദീകരണം നൽകണം. എത്രയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തൃക്കരങ്ങളിൽ നിന്നെ തന്നെ പൂർണമായും ഭരമേൽപ്പിക്കുക.